ഒരു കാലത്ത് ഇന്ത്യൻ നിരത്തുകളിൽ അടക്കി വാഴുന്ന രാജാവ് ഇന്ന് കിടക്കുന്ന കിടപ്പ് കണ്ടു. ഒരു വർക്ക്ഷോപ്പിൻ്റെ ഒരു മൂല. നമ്മളിവനെ അങ്ങ് പണിയെടുക്കാൻ തീരുമാനിച്ചു. ആദ്യം തന്നെ ഇവൻ്റെ എഞ്ചിൻ അങ്ങ് പണിയാനാണ് തീരുമാനിച്ചത്. ബജാജിൻ്റെ സ്വന്തം ചേതക്കിൻ്റെ എഞ്ചിൻ. അതെങ്ങനെയാണ് റീസെറ്റ് ചെയ്ത് എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. പാക്കിംഗ് കിറ്റ് എന്തോ ഞാൻ ഉപയോഗിക്കുന്നതെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എനിക്ക്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിൻ്റെ പല പാർട്ടുകളിലും 2 പാർട്ട് ജോയിൻ ചെയ്യുന്ന ഭാഗങ്ങളിൽ ഇതുകൂടെ ഇട്ട് കണക്ട് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൂടെ ഉണ്ടെങ്കിൽ അകത്തോട്ട് എയർ കയറാതിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ എഞ്ചിനകത്തോട്ട് എയർ വലിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പം എഞ്ചിനകത്തോട്ട് എയർ കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ സംഭവം യൂസ് ചെയ്യുന്നത്. പല പോർഷൻസിലെയും പാക്കിംഗ് ആയിട്ട് ഉണ്ട്. അതെല്ലാം നമുക്ക് ഇപ്പം സെറ്റ് ചെയ്യുന്ന സമയത്ത് കാണാതെ എവിടെയൊക്കെയാണ് ഏതൊക്കെയാണ്. ഈ മെയിൻ ബെയറിംഗ് അല്ലയോ, ഇതെവിടെ വരുന്നത്? ഇവിടെ അല്ലയോ? ഓയിൽ സീലിംഗ് എടുത്തേ. ഓയിൽ സീലോ? ഇത് ഓയിൽ സീലല്ലയോ? ഇത് വീൽ ഓയിൽ സീലല്ലയോ? മറ്റേത് എഞ്ചിൻ ഓയിൽ സീല്. ഇതെന്തുവാണ് ഇവിടെ സെറ്റ് ചെയ്യണോ അല്ലയോ? അത് കഴിഞ്ഞിട്ട് ഇതെന്തുവാണ്? പശയാണോ? പശ കഴിച്ചിട്ടാണോ മറ്റേ ബോൾ ബെയറിങ് അല്ലേ വെക്കുന്നത് അവിടെ? പശ വെച്ചത് ഇവിടുന്ന് അങ്ങോട്ട് ഓയിൽ ഇറങ്ങി അങ്ങോട്ട് ഈ ഓയിൽസിൻ്റെ ഇടയ്ക്കോട്ട് ഇതിലെ വരണത്. ഇത് അതിലേക്കൂടെ ഓയിൽ വരാതിരിക്കണം അല്ലേ? അതിന് വേണ്ടിയാണ് ഈ നീഡിൽ കൺട്രോളിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത് അതിൻ്റെ ബെയറിങ്. ഈ ഷാഫ്റ്റ് പ്ലേ കുറയ്ക്കാൻ വേണ്ടി വേണ്ടിയുള്ള ഇതാണല്ലേ ജിപ്പിൻ നീഡിൽ കിറ്റ് എന്ന് പറയുന്നത്. ഇതിനകത്തുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ളത് ക്രാങ്കും പിന്നെ അതുകൂട്ട് തന്നെ പിസ്റ്റൺ നമുക്ക് ബോർ ചെയ്യിക്കേണ്ടതുണ്ടായിരുന്നു. അത് ലെയ്ത്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടാണ് ബോർ ചെയ്യിക്കുന്നത്. അതുകൂട്ട് തന്നെ ക്രാങ്കിനകത്ത് തുരുമ്പായിരുന്നു ഫുള്ള്. അപ്പോൾ ആ ക്രാങ്കും അകത്തെ ബുഷും ഒക്കെ മാറി റീസെറ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതും നമ്മൾ വർക്ക്ഷോപ്പ്, അതായത് ലെയ്ത്തിൽ കൊണ്ടുപോയാണ് ഇത് രണ്ടും ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ വർക്ക്ഷോപ്പിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇതിനകത്ത് എന്തൊക്കെ പാർട്സാണ് നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുള്ളത്, അതായത് റീസ്റ്റോർ ചെയ്ത പാർട്സ് ഏതൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗിയർ സ്റ്റാർ മാറിയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് എൻജിൻ പിൻ നീഡിൽ കിറ്റ്, പിന്നെ പിസ്റ്റൺ പിൻ ബെയറിങ്, കിക്കർ വീല്, ഓയിൽ സീൽ കിറ്റ്, ക്ലച്ച് പ്രസ്സിംഗ് പ്ലേറ്റ്, പിന്നെ അതുകൊണ്ട് തന്നെ ക്ലച്ച് മാറിയിട്ടുണ്ട്, ഗിയർ പാഡ് മാറിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ എഞ്ചിനകത്തു നിന്ന് മാറിയിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ പാക്കിംഗ് കിറ്റ് എന്ന് പറഞ്ഞാൽ ഈ 2 എഞ്ചിൻ തമ്മിൽ കണക്ട് ചെയ്തൊരു പാക്കിംഗ് ആണ്. അപ്പോൾ ആ പാക്കിംഗ് കിറ്റും അതിനുവേണ്ടിയുള്ള പശ തേച്ചാണ് നമ്മൾ ആ പാക്കിംഗ് കിറ്റ് ഇട്ടിരിക്കുന്നത്. കാരണം അകത്തോട്ട് എയർ വലിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പാക്കിംഗ് കിറ്റും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ പാക്കിംഗ് കിറ്റ് വെച്ച് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കുറേ നട്ട് ബോൾട്ടുകളുണ്ടല്ലോ, ആ നട്ട് ബോൾട്ടുകളെല്ലാം നമ്മൾ പുതിയതാണ് വെച്ചിരിക്കുന്നത്. കാരണം പഴയത് തുരുമ്പെടുത്തും പിന്നെ ത്രെഡ് പോയി അങ്ങനെ കുറച്ച് കംപ്ലയിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പുതിയ ഐറ്റംസാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറേ ലോക്കുകളുണ്ട്. ആ ലോക്കുകളെല്ലാം ഇടുന്ന കാര്യമൊന്നും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാത്തിനും ഓരോ ലോക്കുണ്ട്. അപ്പോൾ നമ്മൾ അഴിക്കുമ്പോഴും തിരിച്ച് സെറ്റ് ചെയ്യുമ്പോഴും അഴിക്കുന്ന സാഹചര്യത്തിൽ വലിച്ച് ഊരി എടുക്കാതെ എവിടെയെങ്കിലുമൊക്കെ ലോക്ക് ഉണ്ടോ എന്ന് വ്യക്തമായിട്ട് നോക്കിയതിന് ശേഷം മാത്രം എടുക്കാം. അപ്പോൾ ഈ വീഡിയോയ്ക്ക് അത് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾക്ക് അറിയാം പല ഭാഗങ്ങളിലെ ലോക്ക് ഇടുന്നത്. ഓരോന്ന് ഊരുന്ന എങ്ങനെയാണെന്നും ഇടുന്ന എങ്ങനെയാണെന്നും വ്യക്തമായിട്ട് വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലോക്കിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വലിച്ചു ഊരി കഴിഞ്ഞാൽ പല സാഹചര്യങ്ങളിലും വരത്തില്ല. പിന്നെ നമ്മൾ പ്രഷറൈസ് ചെയ്യുമ്പോൾ അത് പൊട്ടി ആ ഒരു മെയിനായിട്ടുള്ള ഐറ്റം പൊട്ടി പോകാനായിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ആ ലോക്ക് ശ്രദ്ധിക്കണം. പിന്നെ അതുകൊണ്ട് തിരിച്ച് സെറ്റ് ചെയ്യുമ്പോഴും ആ ലോക്കിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കാരണം ആ ലോക്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എഞ്ചിൻ പ്രവർത്തിക്കുന്ന സമയത്ത് ഊരി പോവുകയോ അങ്ങനെ വല്ലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലോക്കിൻ്റെ കാര്യം മെയിനായിട്ട് നോക്കേണ്ടതാണ്. പിന്നെ പാർട്സ് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്, ഇത് എവിടെയാണ് ചെയ്തതെന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പം പാർട്സ് വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനായിട്ട് ഒരു കോൺടാക്ട് നമ്പർ, അല്ലാതെ അവൈലബിലിറ്റി ഇല്ലാത്തവർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കോൺടാക്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പം അത്യാവശ്യം റേറ്റ് കുറവാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. 2 കോൺടാക്ട് നമ്പർ ഇട്ടാണ്. ഞാൻ 2 ഇടത്തു നിന്നാണ് പാർട്സ് വാങ്ങിച്ചത്. അപ്പോൾ ആ 2 കോൺടാക്ട് നമ്പരും നിങ്ങൾക്ക് ഇട്ടേക്കാം. വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന വർക്ക്ഷോപ്പിലെ നമ്പരും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, ചെക്ക് ചെയ്താൽ മതി.
അതിന്റെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി ഇവിടെ പാക്കിംഗ് കിറ്റ് വെക്കണം. ഇതെന്തോ കിക്കർ വീലല്ലേ ഇത്? ഈ വീല് ഇതിന് പറ്റത്തില്ല, ഇടിക്കത്തില്ല, പോയതാ. ഇത് കംപ്ലൈൻ്റ് ആയത്. ഇല്ലയോ? നീഡിൽ ബെയറിംഗ് ഇല്ലേ അണ്ണാ? നീഡിൽ ബെയറിംഗ് ഇത് എവിടെ വരുന്ന? ഇവിടെ ഇങ്ങനെ വരുന്നല്ലേ നീഡിൽ. ഇതായി മൂളിക്ക വരും, മൂളുന്ന. അത് ലോക്കാണ്. സ്പ്രിങ് റിട്ടേൺ വരാണ് സ്പ്രിങ് ഇല്ല. ലോക്ക് ഇട്ട് മുറുക്കണം. ഈ ഒരു ലോക്കുണ്ട് അവിടെ, ആ ഒരു ലോക്ക് മുറുക്കണം. ഇതിൽ നമ്മൾ ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.